हेलो, अ वेरी वार्म वेलकम। छायावादी काव्यधारा के आधार स्तंभ प्रकृति के सुकोमल कवि सुमित्रानंदन पंत जी अपनी कविता नौका विहार में काफ़ी दार्शनिक भाव से जीवन को देखते हुए नजर आते हैं। अंतिम पद्यांश में जब वे उस चांदनी रात में नौका विहार का आस्वादन कर गंगा, नीले आकाश, चंद्रमा, नक्षत्र आदि प्रकृति के विभिन्न वस्तुओं में अपने कल्पना के बदौलत काफ़ी मनोहर रूप से वर्णन करते हैं और उन सब का आनंद लेते हुए ज्यों ज्यों उनकी नाव गंगा के पार लगती है, उनके उर में आलोकित शत विचार, ज्यों ज्यों जैसे जैसे उनका हमसनी रूपी नाव मंद मंद मंथर मंथर गंगा तट पर पहुंचने को होती है, तो अचानक उनके उर में, उनके हृदय में शत विचार आलोकित होने लगते हैं। अर्थात सैकड़ों विचार उनके मन में उठने लगते हैं। देखिए, नौका विहार करते समय वे मुग्ध भाव से प्रकृति की रमणीय सुंदरता में मग्न होकर उसे अनेक उपमाओं, अलंकारों एवं मानवीकरण की सहायता से वर्णित करते जा रहे थे। उस रात उस नौका में विहार करते समय जो भी दृश्य कवि की आंखों में दिखता, वे कल्पना के सहारे काव्यात्मक रूप से हमारे सामने पेश करते गए। लेकिन ज्यों ज्यों लगती है नाव पार, उर में आलोकित शत विचार। क्या थे वे विचार? इस धारा सा ही जग का क्रम। उन्हें इस बात का ज्ञान होता है कि अरे, इस पानी की धारा के समान ही तो इस जग का क्रम है। इस सारे संसार में, जग में जो गति है, जो क्रम है, वो गंगा की धारा के समान ही तो है। गंगा का पानी जैसे निरंतर बहता रहता है, वैसे ही इस जग में जन्म एवं मरण का क्रम निरंतर चलता ही रहता है। शाश्वत इस जीवन का उद्गम, शाश्वत यानी चिरस्थायी, जो क्षण भंगुर न हो, जो इटर्नल हो, जो एक यूनिवर्सल ट्रूथ हो, एक सार्वभौमिक सत्य हो। जीवन का उद्गम अथवा जीवन की उत्पत्ति, उसकी शुरुआत, जन्म लेना एक शाश्वत सत्य है। उद्गम तो होना ही है। शाश्वत है गति। उसी प्रकार जीवन का गतिमय होना भी एक चिरंतन सत्य है। जैसे गंगा की धारा गतिमय है, वैसे ही जन्म और जन्म के उपरांत जीवन का गतिमय होना भी एक शाश्वत सत्य है, जिसे नकारा नहीं जा सकता। यहाँ कवि ने शाश्वत शब्द का निरंतर प्रयोग किया है। देखिए, शाश्वत है गति, शाश्वत संगम, शाश्वत नभ का नीला विकास, शाश्वत शशि का यह रजत हास। जैसे गंगा की धारा गतिमय है, वैसे ही जीवन की गति भी निरंतर चलती रहती है। नदी और सागर का संगम तो होना ही है। संगम एक शाश्वत सत्य जो ठहरा, वैसे ही जन्म लेना और मरणोपरांत जीवात्मा का परमात्मा से संगम एक अनिवार्य सत्य है। कवि फिर कहते हैं, शाश्वत नभ का नीला विकास, शाश्वत शशि का यह रजत हास। ये नीला विशाल आकाश, ये चंद्रमा की चांदनी ज्योत्सना रूपी रजत हास, ये सब एक सार्वभौमिक सत्य है, यूनिवर्सल ट्रूथ है, शाश्वत है, चिरंतन है। शाश्वत लघु लहरों का विलास। गंगा में जो छोटे छोटे लहर हैं, अर्थात छोटी सी हलचल भी जो है, वो जीवन में एक शाश्वत सत्य है। यानी केवल नभ का विशालतम नीला पटल ही शाश्वत नहीं है, पानी की छोटी छोटी लहरों का विलास भी उतना ही शाश्वत है, चिरस्थायी है। हमारे जीवन में जो बड़ी बड़ी घटनाएं हैं, उसी प्रकार छोटी छोटी खुशियाँ भी उतनी ही महत्वपूर्ण है। कवि काफ़ी दार्शनिक हो जाते हैं। जीवन के सभी शाश्वत सत्यों की ओर वे उन्मुख होते हैं। देखिए, जो कवि प्रकृति की रमणीय सुंदरता का वर्णन करते करते पूरे नौका विहार में प्रकृति के सौंदर्य में अपने आप को भुलाता रहा, वही नाव के किनारे लगने पर देखो कैसे दार्शनिक हो जाते हैं।
उनके उर में शत शत विचार उमड़ने लगते हैं, ज्यों ज्यों लगती है उनकी नाव पार। और जब प्रकृति के चिरंतन सत्यों का, शाश्वत सत्यों का आभास उन्हें हो जाता है, तो वे ईश्वर को संबोधित करते हुए कहते हैं, हे जग जीवन के कर्णधार, चिर जन्म मरण के आर पार, शाश्वत जीवन नौका विहार। हे जग जीवन के कर्णधार अर्थात हे प्रभु, संसार रूपी जीवन को चलाने वाले प्रभु, ये सत्य मैं अब जान पाया हूँ कि जीवन एक शाश्वत नौका विहार के समान ही है। यानी कि जन्म और मृत्यु तक ही नहीं, जीवन उसके आगे भी बहुत कुछ है। ये जीवात्मा उस अविनाशी परमात्मा का ही तो अंश है। जीवन का उत्पन्न होना एक शाश्वत सत्य है। जीवन का गतिमय होना भी उसी प्रकार एक शाश्वत सत्य है। और जीवात्मा का परमात्मा के साथ संगम होना भी एक शाश्वत सत्य है। लेकिन शरीर के मर मिटने पर भी आत्मा अमर रहती है। मैं जीवन के इस शाश्वत प्रमाण को तनिक भूल गया था। मैं भूल गया अस्तित्व ज्ञान, जीवन का यह शाश्वत प्रमाण। मैं जीवन के इस वास्तविक स्वरूप को भूल गया था। इस गंगा में नौका विहार करते हुए मुझे अपने अस्तित्व का सही ज्ञान प्राप्त हुआ। इस गंगा माँ की धारा ने ही मुझे उस चिरंतन सत्य का याद दिलाया कि जीवात्मा उस अविनाशी परमात्मा का ही तो अंश है। मैं भूल गया अस्तित्व ज्ञान, जीवन का यह शाश्वत प्रमाण, करता मुझको अमृत दान। और यह सत्य जब मुझे मालूम हुआ, तब मुझे अमरत्व प्राप्त हुआ। इसी शाश्वत सत्य का ज्ञान प्राप्त करके मैं अमर हो गया। कवि काव्य के अंत तक आते आते काफ़ी दार्शनिक होकर कहते हैं कि जीवन एक नौका विहार के समान ही तो है, जो एक किनारे से दूसरे किनारे तक आती है और जाती है। इस बीच जल का धारा, नदी का संगम, चंद्रमा का रजतहास, लघु लहरों का विलास, नीले विशाल आकाश का विस्तार, ये सब जीवन में भी होता है। कवि को इस बात का एहसास होता है कि जीवन एक नौका विहार है जो चिर जन्म मरण के आर पार हमको ले जाता है। बस मानव जीवन को जीते जीते शायद इस शाश्वत सत्य को भूल सा जाता है। लेकिन कवि को उस शाश्वत सत्य का ज्ञान हो गया, जिसे प्राप्त कर वे अमरत्व को प्राप्त कर गए। ठीक है ना, काफ़ी फिलोसफिकल हो गई कविता। आशा करती हूँ आप समझ गए होंगे। अब चलते हैं इसके मलयालम वर्ഷൻ की ओर। സുമിത്രാനന്ദൻ പന്ത് എന്ന ഛായാവാദി പോയറ്റിൻ്റെ നോക്കാവിഹാർ എന്ന വളരെ പ്രശസ്തമായ ഈ പോയം അതിൻ്റെ ലാസ്റ്റ് പദ്യത്തിലേക്ക് എത്തുമ്പോഴത്തേക്കിന് അദ്ദേഹം വളരെ ഫിലോസഫിക്കലാകുകയാണ്. നമ്മൾ കണ്ടു ഈ ഒരു നൗകാവിഹാറിൽ അദ്ദേഹം പ്രകൃതിയുടെ സൗന്ദര്യം അതിൻ്റെ പൂർണ്ണ രൂപത്തിൽ ആസ്വദിക്കുകയും അതിനെ അതിമനോഹരമായി അലങ്കാരങ്ങളും ഉപമകളും ഉത്പ്രേക്ഷവും പിന്നെ മാനവീകരണം ഇതെല്ലാം ചെയ്ത് അവതരിപ്പിക്കുകയും ചെയ്തു. ഇതെല്ലാം കൊണ്ട് പ്രകടിപ്പിക്കുകയും ചെയ്തു ആ പ്രാകൃതിക സൗന്ദര്യത്തിൻ്റെ ആ ഭംഗി. പക്ഷേ ആ ഒരു നൗകാവിഹാർ അതിൻ്റെ പരിസമാപ്തിയിലെത്തുമ്പോൾ, വള്ളം കരയിലേക്ക് അടുക്കുമ്പോൾ അദ്ദേഹം വളരെ ഫിലോസഫിക്കലാകുകയാണ്. അദ്ദേഹത്തിൻ്റെ ചിന്ത വളരെ ഒരു ദാർശനിക ഭാവം വരികയാണ്. ഈ ലാസ്റ്റ് പാസേജ് ജീവിതത്തിനോടുള്ള അദ്ദേഹത്തിൻ്റെ ആറ്റിറ്റ്യൂഡ്, ജന്മം, മരണം, ആത്മാവ്, പരമാത്മാവ്, ഇതെല്ലാം അദ്ദേഹം ആ സമയത്ത് ചിന്തിക്കുകയാണ്. വളരെ മനോഹരമായ ഒരു ബോട്ടിംഗ് കഴിഞ്ഞ് തിരിച്ചു വരുന്ന വ്യക്തി വളരെ ഫിലോസഫിക്കലാകുകയാണ്. ജോ ജോ ലഗ്തി ഹൈ നാവ് പാർ ഉർമേ ആലോകിത് ശതവിചാർ. ജ്യോ ജ്യോ, എങ്ങനെ നമ്മുടെ വള്ളം ഇങ്ങനെ കരയിലേക്ക് അടുക്കുന്നോ അതിനോടൊപ്പം തന്നെ ഉർമേ ആലോകിത് ശതവിചാർ, മനസ്സിലൊരു നൂറുകൂട്ടം സംശയങ്ങളിങ്ങനെ ഉണരുകയാണ്. ഉറെന്ന് വെച്ചാൽ ഹൃദയം. ഹൃദയത്തിൽ ഒരുപാട് നൂറുകണക്കിന് ചിന്തകളിങ്ങനെ പൊന്തി വരികയാണ്. എന്താണ് ചിന്ത വരുന്നത്? ഇസ് ധാരാസാഹി ജഗ് കാ ക്രം, ജീവിതത്തിൻ്റെ ഈ ക്രമം. ജീവിതത്തിൻ്റെ ക്രമം എന്ന് പറയുമ്പോൾ നമ്മൾ ജനിക്കുന്നു മരിക്കുന്നു, ജനിക്കുന്നു മരിക്കുന്നു, ഈ ഒരു ക്രമം ഈ ധാരാസാഹി ഹെ, ഈ വെള്ളത്തിൻ്റെ ഒഴുക്ക് പോലെ തന്നെയല്ലേ? ഒരു വെള്ളം അങ്ങോട്ട് ഒഴുകുന്നു, ആ സ്പേസ് പിന്നെ വേറെ ഒരു കൂട്ടം വെള്ളം എടുക്കുന്നു. അങ്ങനെ ഈ ഒരു ക്രമം തന്നെയല്ലേ ജീവിതത്തിൽ മനുഷ്യൻ പിന്തുടരുന്നത്? എല്ലാ ജീവജാലങ്ങളും
പിന്തുടരുന്നത്. ഇസ് ധാരാസാഹി ജഗ് കാ ക്രം, ശാശ്വത് ഇസ് ജീവൻ കാ ഉദ്ഗം. ഈ ജീവിതത്തിൻ്റെ ആ ഒരു ഉത്പത്തി, ഉദ്ഗം എന്ന് പറയുമ്പോൾ അതിൻ്റെ ആ ഒരു ഒറിജിൻ, ലൈഫിൻ്റെ ഒറിജിൻ, ഉത്പത്തി, അതൊരു ശാശ്വതമായ സത്യമാണ്. ജനനമുണ്ട് എന്നുള്ളതൊരു ശാശ്വതമായ സത്യമാണ്. ശാശ്വത് ഹേ ഗതി, ശാശ്വത് സംഘം. ഈ ശാശ്വത് എന്ന വേർഡ് നിരന്തരം അദ്ദേഹം ഈ പാസേജിൽ യൂസ് ചെയ്യുന്നുണ്ട്. ശാശ്വത് എന്ന് പറയുമ്പം ഒരു യൂണിവേഴ്സൽ ട്രൂത്ത്, ഒരു സത്യം, ഒരു നിലനിൽക്കുന്ന സത്യം. ശാശ്വത് ഹേ ഗതി. അതുപോലെ ജീവിതത്തിന് ഈ ഒരു ഗതി എന്ന് വെച്ചാൽ ഒരു ഒഴുക്ക്. ലൈഫുണ്ട്, ജനനം നടക്കുന്നു, പിന്നെ അതിങ്ങനെ ജീവിതം ജീവിക്കുന്നു, മുന്നോട്ട് പോകുന്നു. ഈ വെള്ളത്തിൻ്റെ ഒഴുക്ക് പോലെ ജീവിതത്തിനും ഒരു ഒഴുക്കുണ്ടെന്നുള്ളതൊരു സത്യമാണ്. ശാശ്വത് സംഘം. അതുപോലെ ഈ നദികൾ ചെന്ന് സാഗരത്തിൽ സംഗമിക്കും എന്നുള്ളതും ഒരു സത്യമാണ്. അതുപോലെ തന്നെ ജീവിതം കഴിഞ്ഞ് മരണമുണ്ട്, പരമാത്മാവിനോട് നമ്മൾ സംഗമിക്കും, അതും ഒരു സത്യമാണ്. ശാശ്വത് നഭ് കാ നീല വികാസ്, ശാശ്വത് ശശി കാ യഹ് രജത് ഹാസ്. ഈ നീല ആകാശ് കാ വികാസ്, നമ്മൾ പറയില്ലേ സ്കൈ, സെലസ്റ്റിയൽ ബോഡീസ്, സൺ, ഇതെല്ലാം ഒരു യൂണിവേഴ്സൽ ട്രൂത്താണ്. അതുപോലെ ഈ നീല ആകാശ്, ഈ ആകാശത്തിൻ്റെ നീല വിസ്തീർണം, അതൊരു ശാശ്വതമായ സത്യമാണ്. ശാശ്വത് ശശി കാ യഹ് രജത് ഹാസ്. അതുപോലെ ചന്ദ്രൻ്റെ ഈ നിലാവ് ഉള്ള ആ ഒരു നിലാവിൽ കുളിച്ച ചന്ദ്രൻ്റെ ആ ഒരു ചിരി, അതും ഒരു ശാശ്വതമായ സത്യമാണ്. ശാശ്വത് ലഘു ലഹരോം കാ വിലാസ്. പിന്നെ കോൺട്രാസ്റ്റിലേക്ക് വരികയാണ്. വലിയ ആകാശം, നീലാകാശം ഒരു സത്യമാണ്. അതുപോലെ തന്നെ ലഘു ലഹരോം കാ വിലാസ്, കുഞ്ഞു കുഞ്ഞ് ഒഴുക്കുകൾ വെള്ളത്തിൽ, ചെറിയ ചെറിയ തിരമാലകൾ പോലത്തെ ഈ ഒഴുക്കുകളും അവരുടെ സന്തോഷവും അവരുടെ വിലാസവും അതും ഒരു സത്യമാണ്. അവരുടെ ആ ഒരു കളിച്ചിരി, അതും ഒരു സത്യമാണ്. അപ്പോൾ ഒന്നുകൂടെ നോക്കാം. ജോ ജോ ലഗ്തി ഹേ നാവ് പാർ, ഉർമേ ആലോകിത് ശതവിചാർ. ഇസ് ധാരാസാഹി ജഗ് കാ ക്രം, ശാശ്വത് ഇസ് ജീവൻ കാ ഉദ്ഗം. ശാശ്വത് ഹേ ഗതി, ശാശ്വത് സംഗം. शाश्वत नभ का नीला विकास, शाश्वत शशि का यह रजत हास. शाश्वत लघु लहरों का विलास. हे जग जीवन के कर्णधार, चिर जन्म मरण के आर पार, शाश्वत जीवन नौका विहार. अब वो क्या कहते हैं, എന്താണ് പറയുന്നത്? ഹേ ജഗ് ജീവൻ കെ കർണധാർ, ഈ ലോകം മുഴുവനും നിയന്ത്രിക്കുന്ന പ്രഭു, ഈശ്വര. ചിരജന്മ മരൺ കെ ആർ പാർ, ജീവിതത്തിൻ്റെ ജന്മവും മരണവും എല്ലാം നിശ്ചയിക്കുന്ന ആ ഒരു അപാരമായ സത്യം, ആ ഒരു ഇറ്റേണൽ ട്രൂത്ത്. ഹേ ഈശ്വര, ഹേ പ്രഭു, ശാശ്വത് ജീവൻ നൗകാ വിഹാർ. അദ്ദേഹം ലാസ്റ്റിൽ കൺക്ലൂഡ് ചെയ്യുന്നത് ഈ ജീവിതം ഒരു നൗകാ വിഹാറിനെ പോലെ തന്നെ ഒരു ശാശ്വതമായ സത്യമാണ്. ജീവിതം ഒരു നൗകാ വിഹാറാണ്. എങ്ങനെ വള്ളം ഒരു വശത്തുനിന്ന് മറ്റേ വശത്ത്, റിവറിൻ്റെ വശത്തേക്ക് പോയിട്ട് തിരിച്ചു വരുന്നു, അതുപോലെ തന്നെ ജന്മം എടുക്കുന്നതും മൃത്യു അണയുന്നതും ഇതൊരു ശാശ്വതമായ സത്യമാണ്. അങ്ങനെ നോക്കുമ്പോൾ ജീവിതം ഒരു നൗകാ വിഹാർ പോലെ തന്നെയാണ്. ഹേ ജഗ് ജീവൻ കെ കർണധാർ, ചിരജന്മ മരൺ കെ ആർ പാർ, ശാശ്വത് ജീവൻ नौका विहार. मैं भूल गया अस्तित्व ज्ञान, जीवन का यह शाश्वत प्रमाण, करता मुझको अमृतदान. मैं भूल गया अस्तित्व ज्ञान, ഞാൻ എൻ്റെ ആ ഒരു എക്സിസ്റ്റൻസിൻ്റെ ആ ഒരു അത് ഞാൻ മറന്നുപോയി. കാരണം നമ്മുടെ ഹിന്ദു ഫിലോസഫിയിൽ ആത്മാവ് ഒരിക്കലും മരിക്കുന്നില്ല. നമ്മൾ ശരീരം ത്യജിച്ചിട്ട് നമ്മൾ വേറെ ഏതെങ്കിലും ഒരു രൂപത്തിൽ നമ്മൾ ജന്മം എടുക്കുകയാണ്. അപ്പോൾ ആ ഒരു അസ്തിത്വ ജ്ഞാൻ ഞാൻ ആക്ച്വലി മറന്നുപോയി. ജീവൻ കാ യഹ ശാശ്വത് പ്രമാൺ, ജീവിതത്തിൻ്റെ ആ ഒരു ഇറ്റേണൽ പ്രൂഫ്, ട്രൂത്ത്, ആത്മാവ് ജീവാത്മാവായിട്ട് ഒത്തുചേർന്ന് മരണം സംഭവിക്കുമ്പം നമ്മൾ ആക്ച്വലി മരിക്കുന്നില്ല, നമ്മുടെ ആത്മാവ് മരിക്കുന്നില്ല. ആ ഒരു സത്യം ഞാൻ മറന്നുപോയി. ആ ഒരു അറിവ് അതെനിക്ക് കിട്ടിയപ്പോൾ എനിക്ക് എന്താണ് തോന്നിയത്? വോ കർത്താ മുജ്കോ അമരത്വദാൻ, അതെനിക്കൊരു അമരത്വം കിട്ടിയതുപോലാണ്. മരണത്തോടെ എൻ്റെ ജീവിതം തീരുന്നില്ല എന്നുള്ളൊരു ബോധം എന്നിലൊരു അമരത്വം സൃഷ്ടിച്ചിരിക്കുകയാണ്.
കാരണം ലൈഫ് ഇനിയും മുന്നോട്ട് പോകുന്നു. ഈശ്വരനായിട്ട് പരമാത്മാവുമായിട്ട് ഒത്തുചേർന്ന് കഴിഞ്ഞും ഞാൻ എൻ്റെ ശരീരം മാത്രമേ ത്യജിക്കുന്നുള്ളൂ എന്നുള്ളൊരു ബോധം വന്നപ്പോൾ എൻ്റെ ജീവിതത്തിന് ഞാനൊരു അമരത്വം നൽകി. അമർ എന്ന് വെച്ചാൽ ജിസ്കി മൃത്യു നാ ഹോ, ദേവന്മാരാണ് അമർ എന്ന് പറയുന്നത്. അവർ ഒരിക്കലും അവർക്ക് മരണമില്ല. ആ ഒരു അറിവ് എനിക്ക് ഈ ഒരു നൗകാ വിഹാറിൽ നിന്നാണ് കിട്ടിയത്. ജോ ജോ ലഗ്തി ഹെ നാവ് പാർ ഉർമേ ആലോകിത് ശതവിചാർ, ഇസ് ധാരാ സാഹി ജഗ് കാ ക്രम, शाश्वत इस जीवन का उद्गम, शाश्वत है गति शाश्वत संगम, शाश्वत नभ का नीला विकास, शाश्वत शशि का यह रजत हास, शाश्वत लघु लहरों का विलास, हे जग जीवन के कर्णधार, चिर जन्म मरण के आर पार, शाश्वत जीवन नौका विहार, मैं भूल गया अस्तित्व ज्ञान, जीवन का यह शाश्वत प्रमाण, करता मुझको അമരത്വദാൻ. നിങ്ങൾ മനസ്സിലായി കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഈ ഒരു ബോട്ടിങ്ങിൽ ഉടനീളം ഈ നൗകാ വിഹാറിൽ വളരെയധികം പ്രാകൃതിക സൗന്ദര്യങ്ങൾ ആസ്വദിച്ച് അത് വളരെ മനോഹരമായി വർണ്ണിക്കുകയും ചെയ്തൊരു കവി ആ ഒരു ബോട്ടിംഗ് കഴിഞ്ഞ് തിരിച്ച് കരയിലേക്ക് എത്തുമ്പോൾ വളരെ ഫിലോസഫിക്കലാവുകയാണ്. ജീവിതം ഒരു നൗകാ വിഹാറാണെന്നും അത് നിയന്ത്രിക്കുന്ന ഈശ്വരനോട് ആ ഒരു നന്ദി പ്രകടിപ്പിക്കുകയാണ്. കാരണം ഈ ഒരു ബോട്ട് യാത്രയിൽ എനിക്ക് ഒരുപാട് അറിവ് കിട്ടി. ഈ ഒരു നീലാകാശം ഒരു സത്യമാണെങ്കിൽ, ചന്ദ്രൻ്റെ നിലാവ് ഒരു ശാശ്വതമായ സത്യമാണെങ്കിൽ, ഈ വെള്ളത്തിൻ്റെ ഒഴുക്കും ഒരു സത്യമാണെങ്കിൽ, ഈ വെള്ളത്തിൽ അനങ്ങുന്ന ചെറിയ ചെറിയ തിരമാലകൾ വരെ ഒരു സത്യമാണെങ്കിൽ, ഞാൻ വേറൊരു സത്യം മനസ്സിലാക്കിയത് ഈ ജീവിതം തന്നെ ഒരു നൗകാ വിഹാർ പോലെയാണല്ലോ. ഒരു വശത്തുനിന്ന് മറുവശത്തേക്ക് വള്ളം പോയി വരുന്നത് പോലെ ജന്മവും മരണവും ഇത് രണ്ടും തരണം ചെയ്ത് പരമാത്മാവിൻ്റെ ഒരു സംഗമം നടക്കുന്നത് ഒരു ശാശ്വതമായ സത്യമാണെങ്കിൽ, ആ ഒരു എൻ്റെ എൻ്റെ അസ്തിത്വത്തിനെ പറ്റിയുള്ള ഒരു അറിവ് എനിക്ക് കിട്ടിയത് അതെനിക്കൊരു ജീവിതത്തിൻ്റെ ഒരു ശാശ്വതമായ പ്രമാൺ പോലെയാണ്, ഒരു പ്രൂഫ് പോലെയാണ്. അതെനിക്ക് ജീവിതത്തിൻ്റെ ഒരു ശാശ്വതമായ ഒരു പ്രൂഫാണ്. അതെനിക്ക് അമരത്വം വരെ നൽകുന്നു. കാരണം ജീവിതം ഇനിയും മുന്നോട്ട്, മരണത്തിന് ശേഷവും ഞാൻ വേറൊരു രൂപത്തിലുണ്ട് എന്നുള്ളൊരു അറിവ് എനിക്ക് നൽകുന്നു. അതാണ് സുമിത്രാനന്ദൻ പന്തിൻ്റെ നൗകാ വിഹാർ.